നെറ്റ്ഫ്ലിക്സിൽ ഒരു വെബ് സീരീസ് ഇറങ്ങിയിട്ടുണ്ട്, ദ റെയിൽവേ മെൻ. എല്ലാവരും പോയി കണ്ടോളൂ. 1984 ഭോപ്പാലിൽ ഗ്യാസ് ദുരന്തം ഉണ്ടായി, 15,000-ഓളം പേര് മരിച്ചു. അതിനെ പറ്റിയാണ് വെബ് സീരീസ്. ആ സമയത്ത് ഒരുപാട് പേരെ സഹായിച്ചത് ഇന്ത്യൻ റെയിൽവേയിലെ ജീവനക്കാരാ. അതുകൊണ്ടാണ് ഇതിന്റെ പേര് ദ റെയിൽവേ മെൻ. ഭോപ്പാൽ ദുരന്തം എങ്ങനെയുണ്ടായെന്നും അതിന്റെ പിന്നിലെ കാരണങ്ങളൊക്കെ ഈ സീരീസ് വളരെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. ടെക്നിക്കലി കിടിലാണ്. ഇന്ത്യയിൽ ഇറങ്ങിയ ഏറ്റവും മികച്ച വെബ് സീരീസുകളിൽ ഒന്നാണ് ദ റെയിൽവേ മെൻ. എടുത്തു പറയേണ്ട സാധനം ഇതിന്റെ സ്ക്രിപ്റ്റ് ആണ്. അത്രയും കിടിലായിട്ടാണ് ഓരോന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പെർഫോമൻസുകളും. കെ മേനോൻ, ബാബിൽ ഖാൻ, മാധവൻ, ദിവ്യേന്ദു ശർമ്മ 4 പേരും പൊരിച്ചടക്കിയിട്ടുണ്ട്. എസ്പെഷ്യലി കെ മേനോൻ. ഇവർ മാത്രമല്ല, സ്ക്രീനിൽ വന്ന കംപ്ലീറ്റ് ആൾക്കാരും തകർത്ത് അഭിനയിച്ചിട്ടുള്ള വെബ് സീരീസ് ആണ്. മസ്റ്റ് വാച്ച്. ആൾക്കാർ ശ്വാസം കിട്ടാതെ പെടഞ്ഞു വീണ് മരിക്കുന്നത് കാണുമ്പോൾ ട്രോമയൊക്കെ അനുഭവപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഈ സീരീസ് കാണരുത്. അതർവൈസ് എല്ലാവരും കാണണം. സൂപ്പറാണ്, കിടിലാണ്, ഒന്നും പറയാനില്ല. വേഗം പോയി കണ്ടു.